സൗദി അറേബ്യയിലെ കമീസ് മുഷയത്തിൽ വെച്ച് കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ച പ്രവാസി മലയാളിയും തിരുവനന്തപുരം സ്വദേശിയുമായ ബാബുവിന്റെ മൃതദേഹം കേരളത്തിലെത്തിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇന്നലെ രാത്രി 10:30 മൃതദേഹം എത്തിച്ചത്. വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ലുലുവിനെ പ്രതിനിധീകരിച്ച PRO ജോയ് എബ്രഹാം, മീഡിയ കോർഡിനേറ്റർ NB സ്വരാജ് എന്നിവരിൽ നിന്ന് 11:45 മകൻ എബിൻ മൃതദേഹം ഏറ്റുവാങ്ങി. ഇന്ന് തിരുവനന്തപുരത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കും. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫ് അലിയുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബാബുവിന്റെ മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കാനായത്. ലോക കേരള സഭാ ഓപ്പൺ ഫോറത്തിനിടെയാണ് നെടുമങ്ങാട് സ്വദേശി എബിൻ സൗദിയിൽ കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ച തന്റെ അച്ഛന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ യൂസഫ് അലിക്ക് മുന്നിൽ സഹായാഭ്യർത്ഥനയുമായി എത്തിയത്. ഒരു നിമിഷം പോലും വൈകാതെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം വേഗം എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് യൂസഫ് അലി വേദിയിൽ വെച്ച് തന്നെ എബിന് ഉറപ്പ് നൽകി. സ്പോൺസറിൽ നിന്ന് മാറി മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്യുകയായിരുന്ന ബാബുവിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നിരവധി കടമ്പകളുണ്ടായിരുന്നു. സൗദിയിലെ ലുലു ഗ്രൂപ്പ് അധികൃതരുടെ ഇടപെടലിനെ തുടർന്ന് സൗദി ജവാസത്ത് വകുപ്പ് ഒഴിവാക്കി കൊടുത്തു. പിന്നാലെ ബാബുവിന്റെ സ്പോൺസറെ കണ്ടെത്തി നിരാപേക്ഷ പത്രവും വാങ്ങി അധികൃതർക്ക് നൽകി. യൂസഫ് അലി സാറിനെ അന്ന് ഓപ്പൺ ഫോറത്തിൽ കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും പെട്ടെന്നൊന്നും പപ്പയുടെ ബോഡി കിട്ടുമായിരുന്നു. സാർ ഒരാൾ വിചാരിച്ചോണ്ടാണ് ഇത്രയും പെട്ടെന്ന് പപ്പയുടെ ബോഡി നാട്ടിലെത്തിക്കാൻ പറ്റിയത്. സാറിൻ്റെ ഒരാൾ ഒരു ഇതുകൊണ്ടാണ്. പിന്നെ അതുപോലെ സാറിൻ്റെ PA മാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതായത് ഓരോ പേപ്പർ വർക്കും കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഒന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. അവരായിട്ട് തന്നെ എല്ലാ ഇങ്ങോട്ട് അതായത് ഓരോ പേപ്പർ ഒപ്പിടണം, അതുപോലെ തന്നെ ഓരോ ഇത് ആപ്ലിക്കേഷൻ ലെറ്ററൊക്കെ എഴുതി കൊടുക്കേണ്ടി വന്നു ഓരോ കാര്യത്തിന്. അപ്പോൾ അവർ തന്നെ മാറ്ററൊക്കെ അയച്ച് ഇങ്ങനെ എഴുതിയാൽ മതിയടാ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, ബുദ്ധിമുട്ടാണെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് അവർ നല്ല സപ്പോർട്ടായിരുന്നു ഓരോ കാര്യം. കാണാൻ പറ്റുന്ന പ്രതീക്ഷ ഇല്ലായിരുന്നു. പിന്നെ നിവേദനം കൊടുക്കുക പേപ്പറിൽ എഴുതിയാ വന്നത്, അപ്പോൾ അങ്ങനെ കൊടുക്കുക എന്നുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പക്ഷേ ആ സാറും ഒരു അവസരം തന്നല്ലോ, അതായത് ഇങ്ങനെ പറയാനായിട്ട്, അപ്പോഴ് ഒരു അവസരം കിട്ടി അങ്ങനെ പറഞ്ഞതാണ്. ഫൈനൽ എക്സിറ്റ് ലഭിച്ച ശേഷം ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കിയാണ് മൃതദേഹം വിമാനമാർഗം ചൊവ്വാഴ്ച രാത്രി തന്നെ റിയാദിൽ നിന്ന് പുറപ്പെട്ടത്. ഇതിനാവശ്യമായ എല്ലാ ചിലവുകളും MA യൂസഫ് അലിയാണ് വഹിച്ചത്.